ക്രിസുൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ സെബസ്യാനോസ് ധീരതയുടെയും ആത്മത്യാഗത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഏറ്റവും വലിയ ക്രിസ്തീയ മാതൃക, രക്ഷകനും നാഥനുമായ യേശുവിന് വേണ്ടി ജീവത്യാഗം ചെയ്യുവാൻ തയ്യാറായ ഒരു വിശുദ്ധൻ. ഡയോക്ലേഷ്യൻ ചക്രവർത്തി വെച്ച് നീട്ടിയ പദവികളോ സ്ഥാനമാനങ്ങളോ ലോകസുഖങ്ങളോ ഒന്നും എൻ്റെ രക്ഷകനും നാഥനുമായ യേശുവിൽ നിന്ന് അന്നവിട പോലും വ്യതിചലിക്കുവാൻ കാരണമാവുകയില്ലെന്ന് യേശുവിലുള്ള വിശ്വാസം ധീരതയോടെ ഏറ്റുപറഞ്ഞ ഒരു വിശുദ്ധൻ. ആവശ്യത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ സെബസ്യാനോസ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുക. ഈ ധീരതയാർന്ന ക്രിസ്തീയ വിശ്വാസത്തിലേക്കാണ്, പ്രത്യേകിച്ചും പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ, COVID-19 എന്ന മാരക വൈറസിൽ ലോകം മുഴുവനും ഭീകര താണ്ഡവമാടുമ്പോൾ, അവിടെയൊന്നും അടിപതരാതെ എത്ര വലിയ കൊടിയ ദുഃഖമോ വേദനയോ രോഗമോ ഒക്കെ വന്നുകൊള്ളട്ടെ, എൻ്റെ രക്ഷകനായ യേശുവിൽ നിന്നും എന്നെ മാറ്റി നിർത്തുവാൻ സാധിക്കുകയില്ലെന്ന ഉറപ്പായ വിശ്വാസമാണ് നാം ഓരോ ക്രിസ്ത്യാനിക്കും ഉണ്ടാകേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ഡയോക്ലേഷ്യൻ ചക്രവർത്തി വിശുദ്ധ സെബസ്യാനോസിനെ ക്രൂര അമ്പുകളേറ്റ് മരിക്കുവാനായിട്ട് വിധിക്കുമ്പോൾ, അവിടെ തലയുയർത്തി എൻ്റെ യേശുവിന് വേണ്ടി മരിക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുവെന്ന് പറഞ്ഞ് വിശുദ്ധ സെബസ്യാനോസ് ആദ്യം അമ്പെയ്തും പിന്നീട് ഗതകൊണ്ടും രണ്ട് പ്രാവശ്യം മരണത്തിൻ്റെ കഠോര വേദനകളിലൂടെ കടന്നു പോകുന്നു. അത്രയും ക്രൂരമായ വേദനയേറ്റ ഒരു മനുഷ്യൻ അതിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും ധൈര്യസമേതനായി ഡയോക്ലേഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനത്തിന് മുമ്പിൽ നിന്ന് തലയുയർത്തി നെഞ്ചു വിരിച്ച് വീണ്ടും യേശുവിനെ ഏറ്റുപറയുന്നത് ചരിത്രം സാക്ഷിയാണ്. ഇത്ര ധീരനായ ഒരു വിശുദ്ധനെ മധ്യസ്ഥനായി ലഭിച്ചിരിക്കുന്നു നമുക്ക്. ഈ വിശുദ്ധൻ്റെ ധീര സാക്ഷ്യം, ക്രിസ്തീയ സാക്ഷ്യം നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാൻ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ സെബസ്യാനോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, നാം വേദനകളിലും പ്രയാസങ്ങളിലും പെട്ടുഴലുമ്പോൾ അവിടെയൊന്നും നമ്മെ ഉപേക്ഷിക്കാതെ നമ്മുടെ വേദനകളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നവനാണ് നമ്മുടെ ദൈവം. ഫറവോയുടെ അടിമത്തത്തിലായിരുന്നു കൊണ്ട് ഫറവോയുടെ കിങ്കരന്മാരുടെ ചാട്ടവാരടിയേറ്റ് നിലവിളിക്കുന്ന ജനങ്ങളുടെ സ്വരമെൻ്റെ കണ്ണുപുടങ്ങളിലെത്തി എന്ന് മോശയോട് പറയുന്ന ദൈവത്തെ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതേ ദൈവമാണ് വിശുദ്ധ സെബസ്യാനോസിനെയും മറ്റു ധീര രക്തസാക്ഷികളെയും അവരുടെ വേദനയ്ക്ക് വിട്ടുകൊടുക്കുകയില്ലായിരുന്നു, അവരോടൊപ്പം ആ രക്തസാക്ഷിത്വത്തിൽ പങ്കുചേരുകയായിരുന്നു, അവരോടൊപ്പം അവരുടെ വേദനകൾ പങ്കുചേരുന്ന ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ദുരനുഭവത്തെക്കുറിച്ച് വിവരിക്കുന്ന യുണൈറ്റ് എന്ന പുസ്തകത്തിലെ ഒരു സംഭവകഥ ഇപ്രകാരമാണ്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും തടവു ചാടുന്ന ഏതാനും തടവുപുള്ളികൾ, അവർക്ക് പകരമായിട്ട് കഴുമരത്തിലേറ്റാനായി തടവുപുള്ളികളെ നിരത്തി നിർത്തുമ്പോൾ അവരുടെ മുന്നിലായി 3 കഴുമരങ്ങൾ ഉയരുകയാണ്. കൂടി നിൽക്കുന്നവരിൽ നിന്നും 3 പേരെ പട്ടാളക്കാർ തിരഞ്ഞെടുക്കുന്നു. ഭാര്യയെയും ഭർത്താവിനെയും അവരുടെ 1.5 മാസം മാത്രം പ്രായമുള്ളൊരു പിഞ്ചു കുഞ്ഞിനെയും അവരെ കഴുമരം നീറ്റാൻ വിധിക്കുമ്പോൾ, ഭാര്യയും ഭർത്താവിനും 2 സൈഡുകളിലായി കഴുമരത്തിലേറ്റുന്നു. ആ പിഞ്ചുകുഞ്ഞിന് നടുക്കുള്ള കഴുമരത്തിലും ശരീരഭാരം കൊണ്ട് ഭാര്യയും ഭർത്താവും പെട്ടെന്ന് തന്നെ മരിക്കുന്നു. എന്നാൽ ഇളം ശരീരം ആ പിഞ്ചുകുഞ്ഞ് ആ കഴുമരത്തിൽ കിടന്ന് പിടയുകയാണ്. ഇത് കാണുന്ന തടവ് പുള്ളികളിൽ ഒരാൾ ചോദിക്കുകയാണ്, എവിടെയാണ് ദൈവം ഈ പിഞ്ചുകുഞ്ഞിനെ ഇത്രയും
ക്രൂരമായിട്ട് പീഡിപ്പിക്കുവാൻ വിട്ടുകൊടുക്കുന്ന ദൈവമല്ലേ? ആ തടവുപുള്ളിയുടെ അടുത്ത് നിൽക്കുന്ന ഗ്രന്ഥകാരൻ അയാളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറയുന്നു, എനിക്ക് ആ കഴുമരത്തിൽ ആ പിഞ്ചു കുഞ്ഞിനോടൊപ്പം യേശുവിനെയും കാണാൻ സാധിക്കും. എൻ്റെ യേശു ആ പിഞ്ചു കുഞ്ഞിനോടൊപ്പം ആ കഴുമരത്തിലും തൂങ്ങി വിരിക്കുകയാണ്. ആ കഴുമരത്തിലേ എൻ്റെ യേശു, എൻ്റെ ദൈവം ആ കഴുമരത്തിലുണ്ട്. ആ കുഞ്ഞിനോടൊപ്പം വേദന അനുഭവിക്കുകയാണ്. യേശുനാഥൻ പറയുന്നു, എൻ്റെ ഈ എളിയ സഹോദരി ആർക്കെങ്കിലും ഉപകാരം ചെയ്തപ്പോഴെല്ലാം എനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന്. സഹോദരിൽ യേശുവിനെ കാണാൻ, മറ്റുള്ളവരിൽ യേശുവിനെ വ്യക്തമായി മനസ്സിലാക്കാൻ, അതേതൊരു നിമിഷവും സന്തോഷിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും ഒക്കെയും യേശുവിനെ കാണാൻ കഴിയുകയാണ് ഏറ്റവും വലിയ ക്രിസ്തീയ ധർമ്മം. തീർച്ചയായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കുമൊന്ന് ഉറപ്പായും വിശ്വസിക്കാം, ഒരുപക്ഷേ ക്രൂരമായ വേദനകൾക്ക് നടുവിലൂടെ, ക്രൂരമായ ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയൊന്നും എന്നെയും നിങ്ങളെയും ആ വേദന ഒറ്റയ്ക്ക് സഹിക്കുവാനായിട്ട് വിട്ടുകൊടുക്കുന്ന ദൈവമല്ല, നേരെ മറിച്ച് നമ്മോടൊപ്പം നമ്മുടെ ഓരം ചേർന്ന് സഹയാത്രികനായി ആ വേദന സഹിക്കുന്ന ദൈവമാണ് എൻ്റെയും നിങ്ങളുടെയും ദൈവം. ആ വേദന സഹിക്കുന്ന യേശുവാണ് എൻ്റെയും നിങ്ങളുടെയും യേശു. ഉത്തമ വിശ്വാസത്തിൽ മുന്നേറുവാൻ, ധീര രക്തസാക്ഷികളായിത്തീരുവാൻ, ജീവിത സമരത്തിൽ യേശുവിനുള്ള വിശ്വാസം മുറുകെ പിടിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വലിയ മാധ്യസ്ഥ നമുക്ക് തുണയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ മംഗളങ്ങൾ.